ഒണിയൻ ഫ്ലവർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് സവാള, 3/4 കപ്പ് മൈദാമാവ്, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ എണ്ണ, കുറച്ച് ബ്രെഡ് ക്രംസ്, കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. ആദ്യം 1/4 കപ്പ് മൈദാമാവ്, കോൺഫ്ലവർ, മുളക് പൊടി, ബേക്കിംഗ് സോഡ, ഉപ്പ്, 1 ടേബിൾ സ്പൂൺ എണ്ണ, ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ കലക്കി 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇത് കലക്കിയെടുത്തതിന് ശേഷം 1/2 കപ്പ് മൈദാമാവ്, ബാക്കിയിരിക്കുന്ന കോൺഫ്ലവർ, മുളക് പൊടി, എണ്ണയെല്ലാം ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. അരക്കപ്പ് മൈദാമാവ്, ബാക്കിയിരിക്കുന്ന മുളക് പൊടി, ബേക്കിംഗ് സോഡ, ഉപ്പ്, 1 ടേബിൾ സ്പൂൺ എണ്ണ, ഇത്രയും നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്ത് ഒരു 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. സവാള രണ്ടായിട്ട് കട്ട് ചെയ്ത് വളരെ കട്ടി കുറച്ച് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ കുഴയ്ക്കുന്ന ഈ മാവിലേക്ക് ഇത് നന്നായിട്ട് കുഴച്ച് ഒരു 15 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഒരു ഷീറ്റായിട്ട് പരത്തിയെടുക്കണം. കട്ടി കുറച്ച് പരത്തിയെടുത്ത് അത് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കും. എന്നിട്ട് അതിലേക്ക് സവാളയുടെ കഷ്ണങ്ങൾ നിരത്തി വെച്ച് റോൾ ചെയ്തെടുത്തിട്ടാണ് ഈ ഓണിയൻ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നൊരു 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. സവാള രണ്ടായിട്ട് കട്ട് ചെയ്ത് കനം കുറച്ച് അരിഞ്ഞെടുക്കാം.
റോൾ ചെയ്തെടുത്ത സവാള നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് മുക്കി പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കാം. വറുക്കുന്ന സമയത്ത് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടാണ് വറുത്തെടുക്കേണ്ടത്. വറുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചും ഇട്ട് വറുത്തെടുക്കാം.